അതേസമയം ശശിധരനോട് വിയോജിക്കുകയാണ്. അലോക് വർമ്മ, വന്ദേ ഭാരത് കെയറലിന് ബദലാകില്ല എന്ന് അദ്ദേഹം പറയുന്നു. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് 160 കിലോമീറ്റർ വേഗതയെ സാധിക്കുകയുള്ളൂ എന്നാണ് അലോക് വർമ്മയുടെ അഭിപ്രായം. നിലവിലെ സ്ഥിതിയിൽ തിരുവനന്തപുരം കാസർഗോഡ് ലൈനിൽ ഇപ്പോൾ സാധിക്കുക 110 കിലോമീറ്റർ മാത്രമാണ് പരമാവധി എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. പ്രശാന്ത് കൃഷ്ണ ഈ പ്രധാനപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങളുമായി. പ്രശാന്ത്, ഈ വന്ദേ ഭാരത് പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ തന്നെ ഒരുപക്ഷെ സിൽവർ ലൈന് സമാനമായൊരു പദ്ധതി കേരളത്തിലേക്ക് കൂടി വരാനുള്ള സാധ്യത തെളിയുകയായിരുന്നല്ലോ. മാത്രമല്ല കെയറലിനെ കുറിച്ച് ബജറ്റിൽ പരാമർശമില്ലാത്തത് നന്നായി എന്ന് പ്രതിപക്ഷം പറയുന്നുമുണ്ടായിരുന്നു. ഈ അലോക് വർമ്മയുടെ അഭിപ്രായത്തിൽ തരൂരിൻ്റെ നിർദ്ദേശങ്ങൾ അത് പ്രായോഗികമല്ല എന്ന് വരികയാണോ? തരൂരിൻ്റെ അഭിപ്രായങ്ങൾക്കുള്ള റീട്വീറ്റിൽ ആണ് ട്വിറ്ററിലുള്ള മറുപടിയായാണ് അലോക് വർമ്മ ഈ നിലപാട് വ്യക്തമാക്കുന്നത്. അലോക് വർമ്മ നമുക്കറിയാം, ഈ സിൽവർ ലൈൻ DPR സാധ്യതാ പഠന റിപ്പോർട്ട് തയ്യാറാക്കിയ ടീമിലെ അംഗമാണ്. അദ്ദേഹം ഈ DPRലെ കണ്ടെത്തലുകളെല്ലാം വിമർശിച്ച് രംഗത്ത് വന്ന ആളുമാണ്. എന്നാൽ ഈ വന്ദേ ഭാരത് ട്രെയിനുകൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ബദലാകില്ല എന്ന് തന്നെയാണ് അലോക് വർമ്മ വ്യക്തമാക്കുന്നത്. അതിന് കാരണം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. കാരണം നിലവിൽ തിരുവനന്തപുരം കാസർഗോഡ് പാതയിൽ പരമാവധി 110 കിലോമീറ്റർ വേഗതയിൽ മാത്രമേ ട്രെയിൻ ഓടിക്കാൻ സാധിക്കൂ എന്നതാണ്. അത് ഘട്ടംഘട്ടമായി അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ, അത് 30% അലൈൻമെൻറ്റിൽ മാറ്റങ്ങൾ വരുത്തിയാൽ അത് ഏകദേശം 200 കിലോമീറ്ററിലേക്ക് വേഗതയിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതായത് 25,000 കോടി രൂപ ചെലവഴിച്ച് ഈ പാതയിൽ നവീകരണം നടത്തണം. തിരിവുകളും വളവുകളും എല്ലാം തന്നെ വേണ്ട രീതിയിൽ മാറ്റം വരുത്തി ഈ പാത നവീകരിച്ചാൽ മാത്രം ഈ രീതിയിൽ വന്ദേ ഭാരത് ട്രെയിൻ ഓടിക്കാൻ സാധിക്കും എന്നതാണ്. അതായത് അത്തരത്തിൽ സാധാരണ ട്രെയിന് 200 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കാനും മറ്റ് LHB കോച്ചുകളുള്ള ട്രെയിനുകൾ 250 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കാനും തരത്തിൽ ഈ പാത നവീകരിച്ചാൽ മാത്രം വന്ദേ ഭാരത് ട്രെയിനിൻ്റെ നമുക്ക് ഗുണകരമാകും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് നിലവിലെ പാത അത് 110 കിലോമീറ്റർ വേഗതയിൽ മണിക്കൂറിൽ 110 കിലോമീറ്റർ വേഗതയിൽ മാത്രം ഓടിക്കാൻ കഴിയുന്നതാണ്, അതിൽ താഴെ മാത്രം ഓടിക്കാൻ കഴിയുന്നതാണ്. അതിന് അദ്ദേഹം പല നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതിൽ പ്രധാനമാണ് ഈ 30% അലൈൻമെൻറ്റിൽ മാറ്റം വരുത്തി ഇപ്പോഴുള്ള പാതയിൽ മാറ്റങ്ങൾ വരുത്തി ഏകദേശം 25,000 കോടി രൂപ ചെലവഴിച്ചാൽ ഈ രീതിയിൽ ട്രെയിൻ ഓടിക്കാമെന്നത്. അപ്പോഴും ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട നിലയിലുള്ള വന്ദേ ഭാരത് ട്രെയിന് നിലവിലെ പാതയിൽ ഓടിക്കാൻ സാധിക്കില്ല എന്നതാണ്. ഇതാണ് ഈ അലോക് വർമ്മയുടെ ഈ വാദങ്ങൾ. അതായത് കേരളയിൽ DPRനെ എതിർക്കുന്ന അലോക് വർമ്മയുടെ ഈ വാദങ്ങൾ കേരളയിൽ വൃത്തങ്ങളും ഉന്നയിക്കുകയാണ്. കാരണം വന്ദേ ഭാരത് ട്രെയിനുകൾ നിലവിലെ കേരളത്തിലെ സാഹചര്യത്തിൽ ഒരു ബദലല്ല, സിൽവർ ലൈന് ബദലല്ല എന്നതാണ്. അത് പറയുമ്പോഴും അലോക് വർമ്മ ഉന്നയിക്കുന്നുണ്ട് ഈ പാതയിൽ നവീകരണം വരുന്ന പാത അപ്ഗ്രേഡ് ചെയ്താൽ 25,000 കോടി രൂപയാണ് ചെലവ്. സിൽവർ ലൈൻ പാതയുടെ ആകെ ചെലവ് തന്നെ 67,000 കോടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നതാണ് ശശി തരൂരും ഉന്നയിക്കുന്നത്. ഏതായാലും ഈ പാതയിൽ ഇപ്പോൾ നിലവിൽ കേരളത്തിലുള്ള തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പാതയിൽ ഇത് സാധ്യമാകില്ല എന്ന് പറയുന്നു. അപ്പോഴും വന്ദേ ഭാരത് ട്രെയിനുകൾ നിലവിൽ രാജ്യത്തെ 2 റൂട്ടുകളിൽ ഓടുന്നുണ്ട്. അത് ന്യൂഡൽഹി വാരണാസി, ന്യൂഡൽഹി കട്ടാര, ജമ്മു റൂട്ടിലാണ്. അവിടെ തന്നെ പരമാവധി 160 കിലോമീറ്റർ, അത് 130 ചില സ്ട്രെച്ചുകളിൽ 130 കിലോമീറ്റർ വേഗത മാത്രമേ സാധ്യമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് സിൽവർ ലൈന് ബദലല്ല എന്ന വാദമാണ് കേരളയിൽ ഉന്നയിക്കുന്നത്. അലോക് വർമ്മയുടെ ഈ അഭിപ്രായവും കേരളയിലിന് ആശ്വാസം പകരുന്നതാണ്. കാരണം അവർക്ക് ഈ പദ്ധതി നിലവിലുള്ള പാതയിൽ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിക്കാൻ സാധ്യമല്ല എന്ന ഒരു വാദം തന്നെയാണ് കേരളയിലും ഇതിലൂടെ ഉയർത്തുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പുതിയ ചർച്ചകൾക്ക് തന്നെയാണ് ശശി തരൂർ വഴി തുറന്നിരിക്കുന്നത്. കാരണം പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളും ഒപ്പം തന്നെ സർക്കാരിന് ഒരു ഈ വന്ദേ ഭാരത് ട്രെയിനുകൾ ഈ കേരളയിലെ ബദലാണ് എന്ന രീതിയിലുള്ള ചർച്ചകൾക്ക് അല്ലെങ്കിൽ അത് പരിശോധിക്കാനുള്ള അവസരമാണ് എന്ന് ശശി തരൂർ അദ്ദേഹം ഈ ചർച്ചകൾക്ക് തുടക്കമിട്ട് വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങൾ കൂടി പരിശോധിക്കപ്പെടേണ്ടി വരും. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ബജറ്റിൽ വന്ദേ ഭാരത് ട്രെയിനുകൾ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ നിലവിലെ കേരളത്തിലെ പാതയിൽ ഏത് രീതിയിൽ മാറ്റം വരുത്തി, അത് സിൽവർ ലൈൻ പദ്ധതിയോളം ചെലവഴിക്കാതെ തന്നെ പാതയിൽ മാറ്റം വരുത്തിയാൽ ഈ വന്ദേ ഭാരത് ട്രെയിനുകൾ ഓടിക്കാൻ പറ്റുമോ എന്ന കാര്യം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന ഒരു അഭിപ്രായമാണ് ഇപ്പോൾ ശശി തരൂർ ഉന്നയിക്കുകയും കേന്ദ്ര ബജറ്റിന് പിന്നാലെ ശശി തരൂരിൻ്റെ അടക്കം അഭിപ്രായ പ്രകടനങ്ങൾ അത് പുതിയ ചർച്ചകൾക്ക് വഴിവച്ചിരിക്കുന്നു. അതിനിടയിലാണ് അത് കേരളത്തിൽ പ്രായോഗികമല്ല എന്ന നിലപാട് അലോക് വർമ്മ സ്വീകരിക്കുന്നത്. ഇപ്പോൾ